UPS ന്റെ മുമ്പിലാണ്. Welcome back to my channel, Shamna's Tips and Talks. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫ് ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഞാൻ പുതിയ വീഡിയോ ഇടുന്നത്. അത് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വൈകി പോയതാണ്. ഞാൻ കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ടാണ്. ഇൻഷാല്ലാ ഇനി നമ്മളിങ്ങനെ തുടർന്നും വീഡിയോസ് ഇതേപോലെ തന്നെ ഇടുന്നതാണ്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഞാൻ രാവിലെ നടക്കാനിറങ്ങും. രാവിലെ ഒരു 5:30 to 6 അല്ലെങ്കിൽ 6:30 വരെ നമ്മൾ നടക്കാനിറങ്ങും. അങ്ങനെ നടക്കുന്ന സമയത്ത് ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസായി അന്നെടുത്ത ഒരു ഫോട്ടോ ഇട്ടു. ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി ഇട്ട ഫോട്ടോ ഇതാണ്. ഈ ഫോട്ടോ കണ്ടപ്പോൾ കുറേ ആളുകൾ എന്ന് പറഞ്ഞാൽ 5-6 ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചു, ഇത് ഏതാ സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലോ, മൂന്നാർ പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി, എൻ്റെ മനോഹരമായ ഗ്രാമം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം, നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് പോവാം എൻ്റെ നാടിൻ്റെ പള്ളിപ്പുറത്തിൻ്റെ മനോഹാരിതയിലേക്ക്. പള്ളിപ്പുറത്തിൻ്റെ ഭംഗിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതാ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. സന്തോഷ വാർത്ത എന്തെന്നാൽ, ഷംനാസ് ടിപ്സ് ആൻഡ് ടോക്സും അതുപോലെ തന്നെ മഞ്ചേരിയിലെ പ്രമുഖ മൊബൈൽ ഷോപ്പായ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സും ചേർന്ന് നിങ്ങൾക്കൊരു ഗിവ് അവേ നൽകുന്നു. മഞ്ചേരി ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് നൽകുന്ന സമ്മാനം ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ചെറിയ കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം വളരെ ക്രിയേറ്റീവായിട്ടുള്ള കമൻസ് എഴുതുക. ആരുടെ കമൻറ്റിനാണോ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത്, അവർക്കായിരിക്കും മഞ്ചേരി ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് നൽകുന്ന അത്യുഗ്രൻ സമ്മാനം. മഞ്ചേരിയിലെ പ്രമുഖ മൊബൈൽ ഷോപ്പാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ്. മൊബൈലും മൊബൈൽ കമ്പ്യൂട്ടർ എന്നിവ സംബന്ധമായിട്ടുള്ള സെയിൽസ്, ആക്സസറീസ്, അതുപോലെ തന്നെ സർവീസ് എന്നിവ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഇവർ ചെയ്തു കൊടുക്കുന്നു. ഈ ഒരു സമയത്ത് അവിടെ ഒരുപാട് ഓഫറുകളും അതേപോലെ നറുക്കെടുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അവസരം ആരും ഉപയോഗിക്കാതിരിക്കരുത്. എല്ലാവരും മൊബൈലോ കമ്പ്യൂട്ടറോ സംബന്ധമായി എന്താവശ്യമുണ്ടെങ്കിലും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് സന്ദർശിക്കുക. അപ്പോൾ എല്ലാവരും കമൻ്റ് എഴുതുക, ഒരുപാട് ലൈക്ക് വാങ്ങുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് എൻ്റെ നാടാണ്. അപ്പോൾ നമുക്ക് പോവാം പള്ളിപ്പുറത്തേക്ക്. ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ സമയം 6 മണിയാണ്. പള്ളിപ്പുറം നിങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഒരുപാട് കപ്പത്തോട്ടമുണ്ട്, മറ്റ് പല പല കൃഷികളുണ്ട്. അതൊക്കെ മഞ്ഞിലിങ്ങനെ മൂടിക്കിടക്കുകയാണ്. ഇവിടെ നിന്നിട്ടുള്ള ഒരു ഫോട്ടോ ആണ് ഞാൻ ഇട്ടിരുന്നത്. അത് കണ്ടപ്പോഴാണ് പലരും എന്നോട് ചോദിച്ചത് ഇത് ഏതാ സ്ഥലം എന്നൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇപ്പോൾ ഞാനിങ്ങനെ ഓരോരോ ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇതിപ്പോൾ രാവിലത്തെ ഇവിടുത്തെ ഒരു ലൊക്കേഷനാണ് കാണിക്കുന്നത്. നമ്മുടെ മെയിൻ റോഡാണ്. മെയിൻ റോഡിൻ്റെ നേരെ അപ്പുറം ഇപ്പുറം പാടാണ് മെയിൻ റോഡ്. അതിൻ്റെ ആ സൈഡും പാടം, ഈ സൈഡും പാടം. പാടം, തോട്, ഇവിടെ കാര്യമായിട്ടുള്ളത് പാടം, തോട്, കൃഷി അങ്ങനെയൊക്കെയാണ്. ഒരുപാട് പഴമ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടുത്തെ പള്ളി ആയിക്കോട്ടെ, സ്കൂളായിക്കോട്ടെ, സ്കൂൾ ഏകദേശം 100 വർഷം കഴിഞ്ഞു, ഏകദേശം അല്ല 100 വർഷം കഴിഞ്ഞു. പള്ളി ആയിക്കോട്ടെ, എല്ലാം ഒരുപാട് പഴയതാണ്. ഇപ്പോൾ പഴയ പള്ളി പൊളിച്ച് പുതിയ പള്ളി നിർമ്മിച്ചു. അങ്ങനെ പഴമ ഒരുപാട് നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് പള്ളിപ്പുറം. പള്ളിപ്പുറത്തിൻ്റെ ഒരു മനോഹരമായ സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിൻ റോഡിൻ്റെ 2 വശത്തുള്ള പാടമാണ്.
വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. നമ്മൾ മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, ശബ്ദത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു തോടാണ്. ചില തോടൊന്ന് കാണിച്ചോ. ഇവിടെ തോടുണ്ട്. പിന്നെ ഈ സ്ഥലം മൊത്തം മഞ്ഞിനാൽ ഇങ്ങനെ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇവിടുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്താൽ നമുക്കൊരിക്കലും തോന്നില്ല ഇത് ഇങ്ങനൊരു സ്ഥലമാണെന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ ഈ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ നടക്കാൻ ഇറങ്ങുന്നതിൻ്റെ ഇടയിലാണ് എനിക്ക് ഈ ഒരു ഇതിൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഈ എത്ര നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ളത്. രാവിലെ ഇതിങ്ങനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഇത് വൈകുന്നേരം കുട്ടികളൊക്കെ വന്ന് കളിക്കുന്ന സ്ഥലമാണ്. കുട്ടികളും വലിയവരും എല്ലാവരും ഉണ്ടാവും, എല്ലാവരും കളിക്കുന്ന സ്ഥലമാണ്. പള്ളിപ്പുറത്ത് ശരിക്കും രണ്ട് ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ഇവിടെ നമ്മൾ ഈ ഭാഗത്തിന് പള്ളിപ്പടി എന്നാണ് പറയുക. തൊട്ട് മേലെ വേറൊരു വിശാലമായ ഗ്രൗണ്ടുണ്ട്. രണ്ടിലും രാവിലെയും വൈകുന്നേരമൊക്കെ കുട്ടികളും മുതിർന്നവരൊക്കെ കളിക്കാൻ വരും. ഇതാണ് ഞങ്ങളുടെ പള്ളിപ്പുറത്തെ മദ്രസ. ഞാനൊക്കെ പഠിച്ച മദ്രസയാണ്. അന്ന് ഈ പഴയ കെട്ടിടമായിരുന്നു. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പുതുക്കി പണിതത്. ഇപ്പോൾ പഴയതും പുതിയതും കൂടിയിട്ടുള്ളൊരു കെട്ടിടമാണ്. ഇതാണ് ഞങ്ങളുടെ പള്ളി. ഇതായിരുന്നു ഞങ്ങളുടെ പഴയ പള്ളി. അത് മാറ്റി ഈ അടുത്താണ് പുതിയ പള്ളി പണിതത്. ഞാനിത് രാവിലെയാണ് ഷൂട്ട് ചെയ്യണത്. ഇതാണ് ഞങ്ങളുടെ റേഷൻ കട, അതേപോലെ ഇവിടെ മരിക്കൽസ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബുണ്ട്, പിന്നെ ഒരു കെ പി സ്റ്റോറുണ്ട്, ഒരു സർവീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ഒരു 8:30 ആവതോടുകൂടി അവിടെയൊക്കെ തിരക്കാവും. ഒരു 8:30 മണിക്ക് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ റേഷൻ കടയിലും ആളുണ്ട്, ഷോപ്പിലൊക്കെ ആളായി. ഇതാണ് കുട്ടികൾ കളിക്കാൻ വരുന്ന വേറൊരു ഗ്രൗണ്ട്, ഇവിടുത്തെ മെയിൻ ഗ്രൗണ്ട് എന്നൊക്കെ പറയാം. പള്ളിപ്പുറത്ത് തന്നെയുള്ള മറ്റൊരു ക്ലബ്ബാണിത്, ചഞ്ചൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. ഇപ്പം രണ്ട് ക്ലബ്ബുണ്ട് നമ്മുടെ നാട്ടിൽ, മറീക്കൾസ് ആൻഡ് ചഞ്ചൽ. പിന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് അതിൻ്റെ ചുറ്റുഭാഗങ്ങളിലൊക്കെ ആയി. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പള്ളിപ്പുറത്തിൻ്റെ ചരിത്രത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ഞങ്ങളുടെ സ്കൂളാണ്. 100 വർഷം പഴക്കമുള്ള ഞങ്ങളുടെ സ്കൂൾ, GUPS മങ്കട പള്ളിപ്പുറം. ഈ സ്കൂളിൻ്റെ ഗേറ്റ് ഇങ്ങനെ തുറന്ന് അകത്തേക്ക് കയറുന്ന സമയത്ത് ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് വരും. എൻ്റെ 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെയുള്ള ചെറിയ ചെറിയ ഓർമ്മകളും ഞങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനെയൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പള്ളിപ്പുറത്തിൻ്റെ, മങ്കട പള്ളിപ്പുറത്തിൻ്റെ ചരിത്രത്തിന് ഏറ്റവും സുപ്രധാന പങ്ക് വഹിക്കുന്ന മങ്കട പള്ളിപ്പുറം GUPSൻ്റെ മുമ്പിലാണ്. ഈ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഇത് 100 വർഷം തികഞ്ഞു. അതുമാത്രമല്ല, എൻ്റെ ഉപ്പ പഠിച്ച സ്കൂളാണ്, ഞാൻ പഠിച്ച സ്കൂളാണ്. പള്ളിപ്പുറത്ത് തന്നെ 99% ആൾക്കാരും പഠിച്ചിറങ്ങിയ സ്കൂളായിരിക്കും ഇത്. ഒരുപാട് പഴക്കമുണ്ട്. ഇപ്പം ഈ ഒരു സ്കൂളിൻ്റെ ബിൽഡിങ്ങൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയും പഴയ ബിൽഡിങ്ങാണ്. ഇവിടെ ഇങ്ങനെ പുതിയ ബിൽഡിങ്ങും ഉണ്ട്. ഈ ബിൽഡിങ്ങൊക്കെ ഈ സ്കൂളിൻ്റെ ഓരോ ക്ലാസ് റൂമിനും, ഇപ്പോൾ ഞാനൊക്കെ 1 മുതൽ 7 വരെ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. സ്കൂളിൻ്റെ ഓരോ ക്ലാസ് റൂമിനും ഓരോ ബോർഡിനും ഒക്കെ നമ്മളെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും എന്ന് പറയുന്നത് പോലെ, നമ്മളുടെ ഏറ്റവും നിഷ്കളങ്കമായ പ്രായം 1 മുതൽ നമ്മൾ 7 വരെ പഠിക്കുമ്പോൾ നമുക്കൊരു കള്ളത്രവുമില്ല, നമ്മൾ ഭയങ്കര ഫ്രീ ആണ്. ആ നിഷ്കളങ്കമായ ബാല്യം എൻ്റേത് മുഴുവനാക്കിയത് ഈ സ്കൂളായിരുന്നു. എൻ്റേത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു പള്ളിപ്പുറത്തുള്ള ഏകദേശം ആളുകളുടെയൊക്കെ ഒരു ബാല്യം ഈ സ്കൂളിലായിരിക്കും. ഇവിടെയുള്ള ടീച്ചേഴ്സായിരിക്കും നമ്മൾ ആദ്യത്തെ ആന്ന് മുതൽ ആദ്യത്തെ അക്ഷരങ്ങൾ വെച്ച് പഠിപ്പിച്ചത്. ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ക്ലാസ്സാണത്.
ഇപ്പം എസ് ടി ഡി ഇത് മൂന്നാം ക്ലാസ് ആക്കിക്കണമെന്ന് തോന്നുന്നു. എസ് ടി ഡി 3C എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ 4th ക്ലാസ് അവിടെയാണ് പഠിച്ചിരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് അധ്യാപകരുള്ളൊരു സ്കൂളാണിത്. ഒരു ടീച്ചിങ് ഫീൽഡിലേക്ക് ഇറങ്ങാൻ തന്നെ കാരണക്കാരായ ഒരുപാട് ടീച്ചേഴ്സ് ഉള്ളൊരു സ്കൂളാണിത്. പിന്നെ ഈ മദ്രാസിൽ പഠിച്ചപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സാറായ മുഹമ്മദ് മാഷി അന്ന് വെച്ചതാണിത്. ഇപ്പം ഇതൊക്കെ വളർന്ന് വലുതായി ഇതൊക്കെ കാണുമ്പോൾ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. എന്തോ ഇവിടേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. നമ്മളൊരു ചെറിയ കുട്ടിയായിട്ടുള്ള ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിലേക്ക് വരും. അതുമാത്രമല്ല ഞാൻ ടീച്ചിങ് പ്രാക്ടീസ് ചെയ്തിരുന്ന സ്കൂളും ഇതന്നെയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു സുപ്രധാന പങ്കുള്ള സ്കൂൾ തന്നെയാണ് മങ്കട പള്ളിപ്പുറം GUPS. ഞാൻ പഠിക്കുന്ന കാലത്ത് എല്ലതും പഴയ ബിൽഡിങ്ങാണ്. ഞാൻ 7th ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം. ഈ ബിൽഡിങ്ങിൻ്റെ ഇനാഗുറേഷൻ അന്ന് ഭയങ്കര പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഡാൻസോ പാട്ടോ എന്തോ കളിച്ചൊരു ഓർമ്മ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ 7th ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. അതിനുശേഷം പുതിയ ഒരു ബിൽഡിങ് ഇതിൻ്റെ അപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഇത് വേറൊരു പുതിയ ബിൽഡിങ്. ഇനി ഈ പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കും. ഇനി പുതിയ നല്ല ബിൽഡിങ്ങുകൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അതുമാത്രമല്ല എല്ലാ വർഷവും സൗകര്യങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്ന ഒരു ഗവൺമെൻറ് സ്കൂളാണിത്. എല്ലാ വർഷവും എല്ലാം കൊണ്ടും നല്ല സൗകര്യമാണ്. ഇപ്പോൾ നമ്മളെ ടോയ്ലറ്റ് ആയിക്കോട്ടെ, അതേപോലെ ക്ലാസ് റൂമുകളായിക്കോട്ടെ, നമ്മൾ ഐ ടി പിന്നെ ITI ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ പഠനം, അങ്ങനെ എന്തായിക്കോട്ടെ, എല്ലാം ഓരോ വർഷം സൗകര്യങ്ങൾ ഇങ്ങനെ കൂട്ടിക്കൂട്ടി വരുന്ന ഒരു സ്കൂളാണിത്. അതുമാത്രമല്ല അവിടുത്തെ ടീച്ചേഴ്സിനെ നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. എല്ലാ ടീച്ചേഴ്സും ഭയങ്കര ആത്മാർത്ഥമായി കുട്ടികൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ടീച്ചേഴ്സാണ്. അത് ഇവിടെ ഓരോ ബ്ലോക്കിനും ഓരോ പേരാണ്. ഇതാണ് ആസാദ് ബ്ലോക്ക്. ഈ കാണുന്നതാണ് ടാഗോർ ബ്ലോക്ക്. 100 വർഷം പൂർത്തിയായതിനു ശേഷം പണിതതാണ് ഈ ബിൽഡിങ്. അതുകൊണ്ട് ഇത് ശതപൂർണിമ ബ്ലോക്ക്. ഗാന്ധി ബ്ലോക്ക്. ഈ കാണുന്നതാണ് അംബേദ്കർ ബ്ലോക്ക്. ഈ കാണുന്നത് നെഹ്റു ബ്ലോക്ക്. ഒന്നാം ക്ലാസ്സും 2nd ക്ലാസ്സും ഒക്കെ പഠിച്ച ഒരു ഭാഗത്തേക്കാണ് ഇപ്പം ഞാൻ പോകുന്നത്. എനിക്ക് ഈ സ്കൂളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയാം. കാരണം നമ്മൾ 1st ക്ലാസ്സിൽ വരുമ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ കരഞ്ഞൊരു ക്ലാസ് റൂമിലേക്ക് കയറുമല്ലോ. ആ ക്ലാസ് റൂം നമുക്ക് എന്നും പ്രിയപ്പെട്ടതായിരിക്കും. അതുപോലെ ഈ ഒരു ഭാഗം എനിക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ഈ ഭാഗമാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം ഈ സ്കൂളിൽ. ഞാൻ 2nd ക്ലാസ് പഠിച്ചിരുന്ന ക്ലാസ്സാണത്. 5th ക്ലാസ് പഠിച്ചിരുന്ന ക്ലാസ്സാണിത്. ഈ ഭാഗം കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഭംഗി തോന്നില്ലേ? രണ്ട് ബിൽഡിങ് ഇവിടെ ഇങ്ങനെ സ്റ്റേജ് പോലെ. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും പള്ളിപ്പുറ സ്കൂളിലൊക്കെ പഠിച്ചവർ കാണുന്നുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണേ. കാരണം നമുക്ക് ഇവിടെ പഠിച്ചവർക്ക് അറിയാം എത്രമാത്രം ഈ സ്കൂളുമായി നമ്മൾ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ 2nd ക്ലാസ്സിൽ ഞാൻ പഠിച്ചിരുന്ന ക്ലാസ്. ഹായ്, ഹലോ ഫ്രണ്ട്സ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് പള്ളിപ്പുറത്തിൻ്റെ മനോഹരമായൊരു സ്ഥലത്താണ്. നമ്മളിവിടെ ആക്കംകുളം എന്നാണ് പറയുക. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് പള്ളിപ്പുറത്തിൻ്റെ ഭംഗിയാണല്ലോ. പള്ളിപ്പുറത്തിൻ്റെ ഭംഗി കാണിക്കുമ്പോൾ ഈ പ്രകൃതി മനോഹരമായ സ്ഥലം നിങ്ങളെ കാണിച്ചിട്ടില്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടമാണ്. ഇപ്പം നല്ല അടിപൊളി സ്ഥലമാണ്. ഇതൊരു തോടാണ്. ഇതതേപോലെ വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു അതിരപ്പള്ളി വാഴച്ചാൽ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു രീതിയിലുള്ള സെറ്റപ്പാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മള് ആതിരപ്പള്ളി വയറ്റാണ്ടൊക്കെ അതിനൊരു ചെറിയ ഭാഷയാണിത്. ഞാൻ പറയുന്നത് എനിക്ക് കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല. കാരണം ഭയങ്കര സൗണ്ടാണ്. നല്ല അടിപൊളി വെള്ളച്ചാട്ടാണ്. കാരണം നല്ല ഭംഗിയാണ്. പള്ളിപ്പുറത്തിന്റെ മനോഹാരിത പറയുമ്പോൾ ഈ ഭാഗം നമുക്ക് ഒഴിച്ചു കിട്ടാൻ പറ്റില്ല. അത്രയും അടിപൊളി സ്ഥലമാണ്.
പെരുന്നാളും കൂടെ ഉണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ ആക്കംകുളം? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇങ്ങോട്ട് വന്നപ്പോ? രസണ്ട്? വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചാതി. ഇപ്പൊ ഞാൻ നിക്കുന്നത്, നമ്മള് നേരത്തെ അവിടെയാണ് നിന്നിരുന്നത്, അവിടെയാണ് വെള്ളച്ചാട്ടമൊക്കെ കാണുന്നത്. അപ്പൊ അത് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ ഉള്ളൊരു വ്യൂ ആണ്. ഇതിന് തൊട്ടപ്പുറത്ത് എങ്ങനെയെന്ന് വെച്ചാല് ഇവിടെ വീടുകളുണ്ട്, നെൽകൃഷികളുണ്ട്. ആക്കംകുളത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് മനോഹരമായ നെൽപ്പാടം. ഇപ്പൊ നമ്മൾ എല്ലാ സ്ഥലത്തും അങ്ങനെ കാണാത്തൊരു കാര്യമാണ്, ഇവിടെ ഫുള്ള് നെൽകൃഷിയും. ഒന്നാമത് വെള്ളത്തിന് വെള്ളം നന്നായിട്ട് ലഭിക്കും, അതുകൊണ്ടാണ് നെൽകൃഷി ഉണ്ട്. കാര്യമായിട്ട് ഇവിടെ ഉള്ളത് കപ്പയാണ്. ഇത് ആക്കംകുളത്തിൻ്റെ അടുത്ത് തന്നെയാണ്. ആ വാഴയൊക്കെ നിൽക്കുന്ന സ്ഥലമാണ് ആക്കംകുളം, അവിടെയാണ്. അപ്പോൾ ഇത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഒരു നെൽപ്പാടം. അപ്പം ആദ്യം എങ്ങനെയുണ്ട് നെൽകൃഷി? സൂപ്പറോ? ആദ്യം ഇതിനു മുമ്പ് നെൽകൃഷി കണ്ടിക്കണോ? അടുത്ത് നിന്ന് കണ്ടിട്ടില്ല. ആ പിന്നെ എവിടുന്ന് കണ്ടിക്കണേ? ആ ബസ്സിലൊക്കെ പോകുമ്പോ കണ്ടിക്കണു അല്ലേ. എങ്ങനെയുണ്ട് നെല്ല്? നല്ല ഭംഗിയുണ്ടോ? ഇതാണ് നമുക്ക് ഇങ്ങനെ അരിക്കായി വരിക, അതറിയോ? പ്രകൃതിയുടെ ഈ ഭംഗി കണ്ടപ്പോൾ ഞാനും കുട്ടികളും അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആക്കംകുളം കഴിഞ്ഞ് വന്നാല് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. നമുക്ക് ഒരു പാലം, ചെറിയ പാലം, ഇവരൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് പരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ നോക്കിയാലും നമ്മൾ ആ തോടിന്റെ ബാക്കിയാണ്. അവിടെയും വെള്ളം ഒഴുകണ നല്ല ശബ്ദവും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അവിടുന്നൊക്കെ ഞാൻ കുട്ടികളെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. ആ ഫോട്ടോസാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. രാവിലെ ഞാൻ നടക്കുന്ന റോഡാണ് ആ ദൂരെ കാണുന്നത്. ഇവിടുന്ന് ആ മരങ്ങളൊന്നും കാരണം കൃത്യമായിട്ട് കാണുന്നില്ല. ആ ഒരു നീല ഷീറ്റൊക്കെ കാണണ്ടല്ലോ, ആ ഒരു ഇതിലൂടെയാണ് നമ്മൾ നടക്കുക. അതിൻ്റെ അപ്പുറത്തും ഒരു ചെറിയ പാടാണ്. പള്ളിപ്പുറത്തിൻ്റെ ദൃശ്യഭംഗി തേടി ഇനി നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ് മക്കളെ? പോയല്ല, പുഴ. അപ്പൊ നമ്മൾ ഇനി പോകാൻ പോകുന്നത് പുഴയിലേക്കാണ്. ഈ ഞാൻ ഇതുവരെ കാണിച്ചു തന്ന സ്ഥലങ്ങളൊക്കെ നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള തന്നെയാണ്. പുഴ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ നമുക്ക് പോയാലോ? റെഡി അല്ലേ? എന്നാ വരും, പോവാ. നമ്മളെവിടെ എത്തി? പുഴയിലെത്താണ്. ഇപ്പൊ നമുക്ക് പോവല്ലേ? ആ ഓക്കെ, സൂക്ഷിക്കണേ. അത് ആ അന്ന് നമ്മള് വരുന്ന സമയത്ത് ഇങ്ങനെ ഇത്രയൊന്നും വെള്ളമില്ല. നമ്മള് വരുന്ന സമയത്ത് ഇത്രയൊന്നും വെള്ളമല്ല. നമ്മളെവിടെ എത്തി? എങ്ങനെയുണ്ട് പുഴ? അടിപൊളിയല്ലേ? ഇറങ്ങണോ? കുളിക്കണോ?
ഡ്രസ് കൊണ്ടുവന്നിട്ടില്ല, നമുക്ക് പിന്നെ ഒരു പ്രാവശ്യം. ഇപ്പോ ഞാനും കുട്ടികളും എത്തിയിട്ടുള്ളത് ഞങ്ങളുടെ പള്ളിപ്പുറത്തിന്റെ പുഴയുടെ തീരത്താണ്. നിങ്ങൾ പ്രേമനില മൂവിയിലെ ആലുവ പുഴയുടെ തീരത്താണ് പാട്ടെടുക്കണോ? ഇതേതാണ്? പള്ളിപ്പുറത്തിന്റെ പുഴയുടെ തീരത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. പള്ളിപ്പുറത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ പുഴ എന്തായാലും ഒഴിവാക്കാൻ പറ്റൂല, നിങ്ങളെ കാണിക്കാതെ ഒഴിവാക്കാൻ പറ്റൂല. അത്രയും വളരെ മനോഹരമാണ് ഇത് കാണാന്. അപ്പോ പുഴയുടെ കൂടുതൽ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇതാണ് പള്ളിപ്പുറം. പാടും തോടും പുഴയും കുളവും ഒരുപാട് കൃഷിയിടങ്ങളും ഒക്കെ ഉള്ള പോലെ തന്നെ പള്ളിപ്പുറത്ത് എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റൽ ആവശ്യത്തിനായിട്ടുള്ള ക്ലിനിക് ഉണ്ട്, സ്കൂളുകളുണ്ട്, മദ്രസകളുണ്ട്, അമ്പലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ എല്ലാം ഒത്തിണങ്ങിയ ഒരു സ്വർഗതുല്യമായ നാടാണ് പള്ളിപ്പുറം. എല്ലാ ആളുകൾക്കും അവരെ ജനിച്ചു വളർന്ന നാട് പ്രിയപ്പെട്ടതായിരിക്കും. അതിന് ടൗൺ ആയാലും ശരി, ഗ്രാമമായാലും ശരി, എല്ലാവർക്കും അത് വളരെ സ്പെഷ്യൽ ആയിരിക്കും. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണ് പള്ളിപ്പുറം, അതെനിക്ക് വളരെ സ്പെഷ്യലാണ്. ഇവിടെ എത്തുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ പുഴയും തോടും പാടവും അങ്ങനെ എല്ലാം ഒത്തിണങ്ങിയ വളരെ മനോഹരമായ ഞങ്ങളുടെ പള്ളിപ്പുറത്തെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയും ഇതുപോലെ ഒരുപാട് വേറെ സ്ഥലങ്ങൾ ചിലപ്പോൾ പള്ളിപ്പുറത്ത് അല്ലെങ്കിൽ ചുറ്റുഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കാം. അപ്പോൾ എനിക്കറിയാവുന്ന ഏകദേശം സ്ഥലങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള പുതിയ വീഡിയോസുമായി ഞാൻ ഷംന വീണ്ടും വരുന്നതാണ് ഏതിലൂടെ? അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം, ടാറ്റാ, ബൈ ബൈ. അത് പരലാണ്, പരലാണ്, മീന് മീന് മീന്. I'm going to go to the hospital.